H4 Health-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിൽ പലരും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് വായനാറ്റം. കൃത്യമായി പല്ല് തേക്കാത്തതുകൊണ്ട് മാത്രമല്ല വായനാറ്റം സംഭവിക്കുന്നത്, മറ്റു പല അസുഖങ്ങളും ശാരീരിക അവസ്ഥകളും എല്ലാം ഇതിന് കാരണമായി വന്നേക്കാം. എന്നാൽ രൂക്ഷമായ വായനാറ്റമുള്ള ആൾക്കാർക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനോ അവരോട് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാനോ ഉള്ള സാഹചര്യം ഉണ്ടാവാറില്ല. അതുപോലെ മറ്റുള്ളവരിൽ നിന്നും ഉൾവലിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്രേരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്ന പരിഹാര മാർഗങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായിട്ട് തന്നെ രാവിലെയും വൈകിട്ടും ബ്രഷ് ചെയ്യുന്നത് ശീലമാക്കി മാറ്റുക. രണ്ടാമതായിട്ട് രൂക്ഷമായിട്ട് വായനാറ്റമുള്ളവരാണെങ്കിൽ ഒരു ചെറിയ മൗത്ത് വാഷ് കയ്യിൽ കരുതുക. ഇടയ്ക്കിടയ്ക്ക് അത് യൂസ് ചെയ്യുന്നത് വായനാറ്റം ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഇനി ഹെർബലായിട്ടുള്ള രീതിയാണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള പെരിഞ്ജീരകം ഈ വായനാറ്റം അകറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമാണ്. ദഹന പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന വായനാറ്റമാണെങ്കിൽ ഇതുകൊണ്ട് പൂർണ്ണമായും നമുക്കത് ഭേദമാക്കിയെടുക്കാൻ സാധിക്കും. ശരീരത്തിന് ധാരാളം ഗുണങ്ങളുള്ള ഒന്നാണ് പെരിഞ്ജീരകം. നിത്യജീവിതത്തിൽ മിക്കവരും പരാതിപ്പെടുന്ന ആരോഗ്യ പ്രശ്നങ്ങളായ ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾക്ക് പെരിഞ്ജീരകം ഒരു നല്ല മരുന്നാണ്. ഒരു സ്പൂൺ പെരിഞ്ജീരകം പച്ചയ്ക്ക് ചവച്ചരച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ചായക്കകത്ത് ചേർത്ത് കഴിക്കുകയോ ചെയ്യുന്നത് ദഹന പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം നൽകുകയും അതുപോലെ വായനാറ്റം ആ ഒരു പ്രശ്നത്തിൽ നിന്നും നമുക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. വായനാറ്റം ഒഴിവാക്കാനാണ് നമ്മൾ പെരിഞ്ജീരകം കഴിക്കുന്നതെങ്കിൽ ഉറപ്പായും ചവച്ചരച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ഫലം നൽകുന്നത്. അതെപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഓരോ ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞ് വാ കഴുകിയ ശേഷം ഒരു മൂന്നോ നാലോ പെരിഞ്ജീരകം ചവച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷവും പെരിഞ്ജീരകം കഴിക്കുന്നത് നമ്മുടെ വായനാറ്റം പതിയെ പതിയെ കുറച്ച് കൊണ്ടുവരാനും പൂർണ്ണമായി മാറ്റാനും നമ്മളെ സഹായിക്കുന്നതാണ്.